ഒരു കർഷക സുഹൃത്തിൻ്റെ പശു വീണിട്ട് നിൽക്കിയപ്പോൾ ഒരു 3-4 ദിവസമായി. അങ്ങനെ ഞങ്ങൾ ഉയർത്തി, കൗ ലിഫ്റ്റ് കൊണ്ടുവന്ന് ഉയർത്തി. നമ്മുടെ കർഷക സുഹൃത്ത് നാരായണേട്ടൻ, രാജേട്ടൻ, രജീഷ് മണിക്കാട്ട്, വിശ്വാസ്, നമ്മുടെ യുവ കർഷകനായ വിശ്വദാസിൻ്റെ നേതൃത്വത്തിലാണ് പശുവിനെ പൊക്കിയത്. 600 കിലോൻ്റെ അടുത്ത്, 500-600 കിലോൻ്റെ അടുത്ത് വെയിറ്റ് വരുന്ന പശുവാണ്. അങ്ങനെ ഇന്ന് അങ്കിത് സാറ് വന്നു, ഇഞ്ചക്ഷൻ കൊടുത്തു. അപ്പോൾ ഇന്നലെ ബ്ലഡ് പരിശോധന നടത്തി.